ഫ്രണ്ട്സ്, ഫിഷിംഗ് ലാൻഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ഈ സൈറ്റിൽ ചെമ്പല്ലിക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡൈവയുടെ ജൂപ്പിറ്റർ സഫാരിയാണ്. അതുപോലെ തന്നെ റീല് ഷിമാനോ എഫെക്സിൻ്റെ ബ്രൈഡ് കിടക്കുന്ന ഒരു ചൈന കേട്ടോ. അത് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ബ്രൈഡാണ്. പിന്നെ ലൂറ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ലെന്നല്ല, എനിക്ക് ഇതുവരെ ഇതിൽ മീൻ അടിച്ചിട്ടില്ല. ഞാൻ ഇന്ന് ട്രൈ ചെയ്യാനായിട്ട് ഇവിടെ വന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പാലത്തിന് സൈഡിൽ വന്നതാണ്. ബാരാമാജിക്കിൻ്റെ ഫയർ ടൈഗറാണിത്. ഞാനിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതലും ചെമ്പല്ലിയെക്കാട്ട് കൂടുതൽ കിട്ടിയിരിക്കുന്നത് വാളയാണ്. ഇപ്പോൾ എന്തായാലും വാളയാണോ ചെമ്പല്ലിയാണോ ഇത് നമുക്ക് ഏതായാലും ടാർഗറ്റ് ചെയ്യാം. കിട്ടുമോയെന്നറിയില്ല, എന്തായാലും നോക്കാം. ഈ സൈറ്റൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയ. അപ്പോൾ നമുക്കെന്തായാലും ട്രൈ ചെയ്യാം. ചെമ്പല്ലി, ചെങ്കഴി. ബാരാമാജിക്കിൻ്റെ ഫയർ ടൈഗറിൽ നമ്മുടെ ചെമ്പല്ലി അടിച്ചിരിക്കുകയാണ്. ചെറുതാ, തേൻ കയറിയതെന്ന് തോന്നുന്നു. ഇതിൻ്റെ കളറെല്ലാം മാറിയിരിക്കുന്നു. സൈഡിലൊരു ചെറിയൊരു ഹുക്ക ഉള്ളുണ്ട്. ഞാൻ കരുതി ഇത് പോവായിരിക്കുന്നു. വീടിലല്ലേ ഇതെന്താ ഈ കളറൊക്കെ ചിന്തിക്കുന്നു? ആർക്കറിയാം. ബാരാമാജി ഫയർ ടൈഗറിൽ നമുക്കൊരു ചെമ്പല്ലി കയറിയിരിക്കാം. ഫസ്റ്റ് ഇതിന് ഹുക്ക് റിലീസ് ചെയ്യാൻ പാ. ഫയർ ടൈഗറിൽ എൻ്റെ ഫസ്റ്റ് മീനാണ് കേട്ടോ. ഞാൻ മേടിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന. തൽക്കാലം കവറിൽ കിടക്കട്ടെ, നമുക്ക് ഇനി ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം.
എന്തോ കൂടി കയറും ഉണ്ട്. സൈസ് ഒരെണ്ണം ഏതായാലും വളർത്തുകളെ അണ്ണാ ഇങ്ങോട്ട് ചേർത്താൽ മതി. ഞാൻ ആ കയറ് പിടിച്ച് അങ്ങ് ബുക്ക് എടുക്കും. എവിടാ അതാണ്ട് കണ്ണൻ ഇവിടെ നോക്കി. ഞാൻ എടുക്കുന്നുണ്ട് അതൊക്കെ. അല്ല പിന്നെ ഇങ്ങോട്ട് ബലം പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോയി. പിടിച്ച് കെട്ടിയിട്ടിരുന്ന പോയതാ. റോപ്പയില്ല, റോപ്പേന്ന് വിട്ടു കഴിഞ്ഞാൽ പോയി. വേണ്ട ഇതിനകത്തൂടെ കയറാതെ, ഇതിനകത്തൂടെ കയറാം, വളത്തെ കയറാം. പതിയെ പതിയെ കൈ കീറല് കേട്ടതാ കുടയുമ്പോ. റോപ്പ പിടിച്ച പെട്ടെന്ന് കുടിച്ചു. ആ ഇനി പോകിക്കും, കുഴപ്പമില്ല. കെട്ടി കിട്ടതാ. ആയിവാ ആ ഈ പാലത്തിനടി വന്ന് കിടക്കുമായിരുന്നു. ആ എറിഞ്ഞ് ഇന്നെ തുടങ്ങി. കുറച്ച് ദിവസം ആയി കേട്ടോ. കൊണ്ട് കാശ് നീ അത് വണ്ടി ഉണ്ടല്ലോ നേരെ ആണ്ട മുരളി ഹോട്ടലിലോട്ട് കൊണ്ടുപോകും. കച്ചവടക്കാർക്ക് കൊണ്ടുപോകും. ആരോ കയറി കെട്ടിയിട്ടിരുന്ന കണ്ടോ, നമ്മുടെ ബാരാമാജിക്ക് ഇന്ന് പിടിച്ചോണ്ട് പോന്നു. ബാരാമാജിക്കിന്റെ മാജിക്ക് ഇനി മൊത്തം അടിയിൽ ഇങ്ങനെ മോശം. നല്ല വെയിറ്റ് ഉണ്ടോ ഇത്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് പറഞ്ഞാൽ ഇത് എത്ര കാണുന്നു കേട്ടോ. ഞാൻ തന്നെ കിടന്നിട്ട് വളയും ഇത് പൊക്കാനായിട്ട്. എത്ര കാണുന്ന അറിയില്ല. ഇതെവിടെ കൊണ്ടുപോകും? നമ്മുടെ ബാരാമാജിക്കിന്റെ മാജിക്കാണ് ഇത് കണ്ടോ. വേറെ ആരോ ഭാഗങ്ങൾ പിടിച്ച് കെട്ടിയിരിക്കുന്നത് 3-4 ദിവസം ആയെന്ന് തോന്നുന്നുണ്ട്. ഇത് അതിന്റെ ആ കെട്ടിയിരുന്ന ഭാഗം ഇതായി ജീർണിച്ചു തുടങ്ങി. ഇതെന്തായാലും നമുക്ക് ഇതിപ്പോൾ എവിടെയെങ്കിലും കെട്ടിയിടാം, അല്ലെങ്കിൽ ആശം പെട്ടെന്ന് എത്തും. ഇപ്പൊ തന്നെ അവശനായി കണ്ടോ. കെട്ടാൻ സ്ഥലമില്ലല്ലോ. കെട്ടിട സ്ഥലമില്ലടാ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഇന്നത്തെ കാസ്റ്റിംഗ് നിർത്തുകയാണ്. നമുക്ക് ഇന്നൊരു ചെറിയൊരു ചെമ്പല്ലി, പിന്നെ ഒരു വളർത്തുവാള, ഇച്ചിരി തൂക്കമുള്ളതാണ് നമ്മളിന്ന് അടിച്ചിട്ടുണ്ട്. അത് ഒരു ഭയങ്കര കോമഡി ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇപ്പം ഇത്ര സമയം വൈകിയതുകൊണ്ട് ഇനി രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ പോവാം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.